ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ 10ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെ. 10ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാല് വിഭൂതി യോഗം എന്നാണ് ഇതുകൊണ്ട് പറയുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറയുക, 2-3 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഏതാണ്? സതതം കീർത്തി എന്നപ്പോ ഭഗവാന്റെ അടുത്തേക്ക് വരാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞത് അല്ലെ. എങ്ങനെയാണ് ശുദ്ധ ഭക്തി ഉണ്ടാവേണ്ടത്? ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ടാണ് ഭഗവാന്റെ എന്താണ് മനസ്സിന്റെ എന്താണ് പാസ്വേഡ് ആണ് എന്ന് പറഞ്ഞു ശുദ്ധ ഭക്തി എന്ന് പറയുന്നത് അല്ലെ. അതാണ് ഏറ്റവും രഹസ്യതമമായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾക്ക് ഭഗവത്ഗീത നമ്മൾക്ക് തരുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, പ്രഷ്യസ് ആയിട്ടുള്ളത് അല്ലെ, ആ ഒരു ഇൻഫർമേഷൻ. അപ്പൊ ആ ശുദ്ധ ഭക്തിയുടെ സേവനം എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ഭഗവാനോട് നമ്മൾ സമീപിക്കേണ്ടത് എന്നാ പറഞ്ഞത്. സതതം കീർത്തയന്തോ മാം എന്ന് പറഞ്ഞു. എല്ലായ്പ്പോഴും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് അല്ലെ, അങ്ങനെ ആണ് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയച്ഛതി തദ് അഹം ഭക്ത്യുപഹൃതം എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? പത്രോ പുഷ്പോ ഫലോ തോയോ എന്തെങ്കിലും ഒന്ന് ഭഗവാന് ഭക്തിപൂർവം സമർപ്പിക്കുക. അതല്ലേ ഭഗവാൻ സന്തോഷിക്കും. കാരണം ഭഗവാൻ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളല്ല വേണ്ടത്. എന്താ വേണ്ടത്? സ്നേഹപൂർവം ഭാവത്തോടു കൂടിയിട്ട്. ഭാവഗ്രാഹിയാണ്, ഭാവഗ്രാഹി ജനാർദ്ദനൻ എന്നാണ് പറയുക അല്ലെ. അപ്പൊ ഭാവത്തോടു കൂടിയിട്ട് ഭഗവാൻ എന്ത് സമർപ്പിക്കണം? എന്തെങ്കിലും ഒരു ഇലയാണെങ്കിലും, ഒരു പൂവാണെന്നുണ്ടെങ്കിലും, ഒരു തുളസി തീർത്ഥമാണെന്നുണ്ടെങ്കിലും ഭഗവാന് നേദിക്കുക, എന്നിട്ട് ആ പ്രസാദം കഴിക്കുക എന്നാണ് പറഞ്ഞത് അല്ലെ. അത് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്താ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു എന്നാണ് പറഞ്ഞത് അല്ലെ. അതിലെന്താ പറയുന്നത്? എല്ലാം എന്നിൽ സമർപ്പിക്കുക, പൂർണ്ണമായും എന്നെ ആശ്രയിക്കുക എന്നുള്ളതാണ് ഭഗവാൻ. അപ്പൊ ഇതാണ് ലാസ്റ്റ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇനി അടുത്ത അധ്യായത്തില് എന്താ പറയാൻ പോകുന്നത്? നമ്മൾ ഇത് 9ാമത്തെ അധ്യായത്തിലാണ് നമ്മളിത് പറഞ്ഞത് അല്ലെ. പിന്നെന്താ പറഞ്ഞത്? എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിലും ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഏറ്റവും അവസാനത്തെ ശ്ലോകം എന്തായിരുന്നു? മന്മനാഭവ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തേവം ആത്മാനം മത്പരായണഃ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന്റെ ഒപ്പം എന്താ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം എന്ന് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം എന്താ പറഞ്ഞത്? യത് കരോഷി യദശ്നാസി യജ്ജുഘോഷി ദദാസി യത് തപസ്യസ്യ കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം എനിക്കായി സമർപ്പിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഭഗവാൻ എന്താ പറയുക? വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ അത് എനിക്ക് വേണ്ടി സമർപ്പിച്ച് ചെയ്താൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. ഇത്ര എളുപ്പത്തിലാണ് അല്ലെ ഭഗവാൻ നമ്മളോട് പറഞ്ഞത് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള മാർഗങ്ങള്.
അപ്പൊ ഇനി ഇതിലെ അടുത്ത ഈ 10ാമത്തെ അധ്യായം എന്ന് പറയുന്നത് വിഭൂതി യോഗമാണ്. അപ്പൊ ശരി, നമ്മളോട് പറഞ്ഞു ഭഗവാൻ, നിങ്ങൾ എന്റെ അടുത്തേക്ക് വരൂ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ എന്റെ അടുത്തേക്ക് വരേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തന്നു. അപ്പൊ എന്തുകൊണ്ട് വരണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ. ഇപ്പൊ ഒരാൾ നമ്മളെ ക്ഷണിക്കുകയാണ്, വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അല്ലെ. അപ്പൊ പറയും, ഞാൻ നിങ്ങൾക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ തരാം, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണം തരാം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രലോഭനങ്ങളുണ്ട്. നമുക്ക് ഒരു വീട്ടിലേക്ക് പോകാൻ ഇഷ്ടം തോന്നുന്നത് എപ്പോഴാണ്? ഇപ്പൊ നമ്മളെ ആരെങ്കിലും ക്ഷണിക്കുകയാണ് വീട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ കുറച്ച് ഓർമ്മകൾ ഉണ്ടാവും നമ്മളുടെ ഉള്ളിൽ അല്ലെ. അപ്പൊ ചില വീടുകളിലാണെങ്കിൽ അത്രയും നന്നായിട്ടുണ്ടാവും അവിടുത്തെ ഫുഡ് അവരുണ്ടാക്കി തന്നെ. ഇപ്പൊ അമ്മയായിരിക്കാം അല്ലെങ്കിൽ അമ്മൂമ്മയായിരിക്കാം, അവര് വിളിക്കുമ്പോൾ നമ്മുടെ ഉള്ളില് വേഗം അവിടേക്ക് എത്തണം എന്ന് നമ്മൾക്ക് തോന്നും. കാരണം എന്താണ്? ചില ഭക്ഷണങ്ങളൊക്കെ അവരുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്വാദ് നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാലും കൂടി പോവില്ല. അങ്ങനെയാണ്. എന്നാൽ ചിലവരുടെ വീട്ടിലാണെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ എന്താ പറയാ, സത്കാരം, അതായത് നമ്മൾ എത്ര സ്നേഹത്തോട് കൂടിയിട്ട് അവർ വെക്കണു എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും ഒരു കാരണമുണ്ട് നമ്മൾ ചെല്ലാനായിട്ട് അല്ലെ, ഒരു വീട്ടിലേക്ക് ചെല്ലാനായിട്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാണ് എന്തുകൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കണം ഞാൻ വെറുതെ വിളിക്കണതല്ല. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാല്, എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാല് ഇവിടെ ഇതൊക്കെയാണുള്ളത് എന്ന് പറയുന്നത്. ഭഗവാന്റെ വിഭൂതികള് എന്തൊക്കെയാണ്, ഭഗവാൻ ശരിക്കും ആരാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്ന അധ്യായമാണ് ഈ വിഭൂതി യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ, ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ 10ാമത്തെ അധ്യായത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രീരാധാഗോവിന്ദ് കി ജയ്, പ്രഭുപാദ് കി ജയ്. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നതും പ്രഭുപാദയുടെ ഭാവാർത്ഥങ്ങളാണ് അല്ലെ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാഭാഗോ ശൃണു മേ പരമം വചക യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? അനസൂയവേ, എന്താണ്? നിനക്ക് ഒരിക്കലും എന്നോട് അസൂയയില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് എന്നെപ്പറ്റി പറഞ്ഞു തരാം എന്നാണ് പറഞ്ഞത് അല്ലെ, ഇതിനു മുമ്പത്തെ അധ്യായത്തില്. ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? കൈക്കരുത്തുള്ള അർജുന, അതായത് ആരെ വേണമെങ്കിലും തോൽപ്പിക്കാനുള്ള ആ ഒരു കഴിവുണ്ട് അർജുനൻ. അസ്ത്രവിദ്യയിൽ അത്രയും സമർത്ഥനാണ് അല്ലെ. അങ്ങനെ ഉള്ള അർജുന, അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ? നീ എന്റെ സുഹൃത്തായതുകൊണ്ട്. ഒരു സുഹൃത്ത് എപ്പോഴും മറ്റൊരു സുഹൃത്തിന്റെ നല്ലത് മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ അല്ലെ. ഒരിക്കലും അവിടെ ഒരു എന്താ പറയാ ജലസ് ഉണ്ടാവില്ല. അതുപോലെ ഒരു നമ്മളുടെ സുഹൃത്താണെന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും മേലെ നന്നായിരിക്കണം എന്നല്ലേ നമ്മൾ വിചാരിക്കുക, ആത്മാർത്ഥ സുഹൃത്താണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ ഒരു മനോഭാവമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനന്റെ ഏത് ഗുണാണ്? സുഹൃത്ത് എന്നുള്ള ഗുണമാണ് അല്ലെ ഇവിടെ വരുന്നത്. ഇനി ഭഗവാൻ എന്ന വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ എല്ലാം തികഞ്ഞവൻ. ഇപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? അത് ഏറ്റവും കൂടുതൽ ബലം എന്ന് പറഞ്ഞൊരു വിഭൂതിയാണ്, ഏറ്റവും കൂടുതൽ ബലമുള്ളത്, ഏറ്റവും കൂടുതൽ കീർത്തിയുള്ളത്, ഏറ്റവും കൂടുതൽ ധനമുള്ളത്, ഏറ്റവും കൂടുതൽ ജ്ഞാനമുള്ളത്, ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത്, ഏറ്റവും കൂടുതൽ ത്യാഗം, എല്ലാം ഉപേക്ഷിക്കാനുള്ളത്. ഭഗവാൻ ഏതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നില്ല അല്ലെ, അതാണ് ത്യാഗം എന്ന് പറയുന്നത്. ഭഗവാൻ ഒന്നിനോടും ആഗ്രഹമില്ല. അതുപോലെ എന്താ പറയാ, ഇല്ലാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ള അവസ്ഥ എന്നുള്ള ആ ദ്വന്ദ്ങ്ങളില്ല ഭഗവാന്. അതാണ് അവിടെ ത്യാഗത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. അപ്പൊ തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായിട്ടുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഏറ്റവും ഗൂഢമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനോട് പറഞ്ഞതാണ്. ഇതിനേക്കാളും മഹത്തായിട്ടുള്ള ഞാനാണ് ഇനി എന്നോട് പറയാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇവിടുത്തെ വിഭൂതികൾ ഏതൊക്കെയാണെന്ന് അറിയാലോ, ഈ 6 വിഭൂതികള്. ആൻഡ് അതുകൊണ്ട് ഭഗവാൻ എന്നുള്ള പേര് കൊടുത്തത് ആരാണ്? പരാശര മുനിയാണ്. ഓക്കെ. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കഥകൾ കേൾക്കണം. ആരുടെ കയ്യിൽ നിന്ന് കേൾക്കണം? ശുദ്ധ ഭക്തന്മാരുടെ കയ്യിൽ നിന്ന് കേൾക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. നമേ വിദുസുരഗണ. അപ്പൊ എന്താ പറയുക? എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ.
ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ ഇവിടെ? ഭഗവാനാണ് ആദി പുരുഷൻ. ഭഗവാൻ അജമാണ്, ജനിക്കാത്തവനാണ്. എല്ലാ കാരണങ്ങളുടെയും കാരണമാരാണ്? ഭഗവാനാണ്. ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകം തന്നെ പറയുന്നത് എല്ലാം തന്നെയാണ്. ജന്മാദ്യസ്യ യതോ അൻവയത് ഇതരത്ത പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ അതിലെന്താ പറയുന്നത്? എല്ലാത്തിന്റെയും കാരണം ഭഗവാനാണ്. എന്താണ് ജീവികളും വന്നിട്ടുള്ളത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം സൃഷ്ടിച്ചതാരാണ്? ഭഗവാനാണ്. അതിന്റെ നാശ സമയവും ഭഗവാൻ തന്നെയാണ് അറിയുക. അപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് സൃഷ്ടി നടക്കുന്നത്. ഭഗവാന്റെ ഇഷ്ടത്തിന് അനുസരിച്ചാണ് അതിന്റെ അനിഹിലേഷൻ, അതായത് നാശവും സംഭവിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച്, ഭഗവാൻ ഏത് സമയത്ത് എന്ത് ചെയ്യുന്നു, എന്താണ് ഭഗവാന്റെ മഹത്വം എന്നുള്ളത് മറ്റുള്ളവർക്ക് ആർക്കും അറിയാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മൾക്ക് അറിയാം. ഇപ്പൊ നമ്മൾക്ക് യഥാർത്ഥ ഒരു ജ്ഞാനം പുസ്തകം വായിച്ചിട്ടുള്ള അറിവല്ല പറയുന്നത്. നമ്മുടെ മുമ്പില് ഒരു ഇപ്പൊ അടുത്ത ജനറേഷൻ, ഇപ്പൊ നമ്മുടെ അനിയത്തിയുണ്ട്, അല്ലെങ്കിൽ അനിയനുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മക്കളുടെ മക്കളുണ്ട്. അവരുടെ ജനനത്തെക്കുറിച്ചും അവരുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾക്ക് അറിയാം. എന്താ കാരണം? നമ്മൾക്ക് ശേഷമാണ് അവര് വന്നിട്ടുള്ളത്, അല്ലെ? എന്നാൽ നമ്മളുടെ അച്ഛനെ കുറിച്ചോ നമ്മളുടെ മുത്തച്ഛനെ കുറിച്ചോ ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞു കേട്ട വിവരം മാത്രമാണ് നമ്മൾക്ക് ഉണ്ടാവുക, അല്ലെ? നമ്മൾക്ക് യഥാർത്ഥത്തിൽ നമ്മളത് അവരെങ്ങനെയാ ജനിച്ചത് നമ്മൾക്ക് അറിയില്ല, അവരെങ്ങനെയാ ജീവിച്ചിരുന്നതെന്ന് നമ്മൾക്ക് അറിയില്ല, അല്ലെ? അതുപോലെ തന്നെയാണ് എല്ലാം അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ്. കാരണം എന്താണ്? എല്ലാത്തിന്റെയും ആദിപുരുഷൻ ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാന് ശേഷമാണ് മറ്റെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കൾക്കെല്ലാം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ട് അറിവുണ്ടാവും? ഇല്ല. ഭഗവാൻ പറയണം ഞാൻ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് വിശ്വസിക്കാം. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്താൽ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. അവ്യക്തഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. അതായത് ഇപ്പൊ ഭഗവാൻ എന്താണ്? ശരിക്കും ഭഗവാൻ ഒരു രൂപം ഉണ്ടോ? ഭഗവാന് രൂപമില്ലേ? ഇതൊന്നും നമ്മൾക്ക് അറിയില്ല. ഭഗവാൻ പറയുകയാണ് എനിക്ക് എന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് പറഞ്ഞാൽ അതാണ്, അല്ലേ? അത്രയല്ലേ നമ്മൾക്ക് പറയാൻ പറ്റൂ. കാരണം നമ്മൾക്ക് മുമ്പുണ്ടായിട്ടുള്ള സൃഷ്ടിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ആദിമ പുരുഷനാണ് ഭഗവാൻ, ജനിച്ചിട്ടും ഇല്ല, അല്ലെ? ഭഗവാൻ സ്വയംഭൂവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾക്ക് ഊഹാപോഹങ്ങളിലൂടെ നിഗമനങ്ങളിൽ എത്താം എന്നല്ലാണ്ട് യഥാർത്ഥമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ പറയാണ് ഞാനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ സത്യമായിരിക്കണം, അല്ലെ? വേറെ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂത്രങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദമൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയുവാൻ. അപ്പൊ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പഠിച്ചാലാണ് ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്താണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുക. അപ്പൊ അതിന് എന്ത് വേണം? ഭഗവത്ഗീതയും ഭാഗവതവും പഠിക്കണം, അല്ലെ? സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയൂ. ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ശുദ്ധ ഭക്തനാവണം. അതിന്റെ ആ ശുദ്ധ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ ആ ബുദ്ധി കൊടുക്കും അവർക്ക് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കരുണയാൽ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാം എന്നുള്ളതാണ്. യോ മാമ ജനമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാന് എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ജനനമില്ലാത്തവനാണ്, അജമാണ്, ജനിക്കാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, അതായത് ആദി പുരുഷനാണ്. അതിനു മുമ്പ് വേറെ ആരുമില്ല. ഞാൻ സർവ്വലോകേശ്വരനാണ്. ഈ സർവ്വലോകങ്ങളുടെയും ഈശ്വരൻ എന്ന് പറഞ്ഞ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? സൃഷ്ടിക്കുന്നവൻ, നിലനിർത്തുന്നവൻ, നശിപ്പിക്കുന്നവൻ, എല്ലാത്തിനുള്ള കഴിവുള്ള ആള്, അതാണ് ലോകേശ്വരൻ. അപ്പൊ ഈ ലോകത്തിന്റെ മുഴുവനും ഈശ്വരൻ ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാള് എന്താ അറിയാം? പാപമുക്തനാകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അവർക്ക് ഒന്നിന്റെ മേലെയും ആശയുണ്ടാവില്ല. നമ്മളുടേതല്ലാത്ത ഒരു സാധനം നമ്മൾക്ക് വേണമെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ എല്ലാം ഭഗവാൻ തരുന്നതാണ്. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. ഞാൻ ഭഗവാന്റെ സേവകനാണ് എന്നുള്ള ആ ബോധം നമ്മളുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങൾ കുറയും. അതുപോലെ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ മുക്തരായിത്തീരും. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. അപ്പൊ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ എന്തുണ്ടാവണം?
പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിയണം എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവാകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. അവ എല്ലാത്തിന്റെയും ചുമതല ആർക്കാണ്? ഭഗവാനാണുള്ളത് അല്ലെ. ഈ ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായി അല്ല ജനിച്ചത്. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാൻ ജനിക്കുന്നത്. വിഷ്ണു രൂപത്തില് തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. ഭഗവതാജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപട യോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ചു നടക്കുന്നവനോ അല്ല. അപ്പൊ ഒരു യോഗി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ സേവകനാണ് താൻ എന്ന് മനസ്സിലാക്കുന്ന ഒരാള്. അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴാണ് ഒരാൾ സന്യാസിയാവുന്നത്? സ്വയമായിട്ട് ഏത് ആഗ്രഹങ്ങളും ഇല്ലാതെ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ. എന്റെ എന്നുള്ളൊരു ഭാവം അവിടെ ഇല്ല, ഞാൻ എന്നുള്ളൊരു ഭാവം അവിടെ വരുന്നില്ല. എല്ലാം ഭഗവാൻ എന്നോട് പറയുന്നു, ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിലെത്തിയ ഒരാളാണ് സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. അല്ലാതെ കഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റുള്ളവരെ പറ്റിക്കുന്ന ആൾക്കാരല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നിറയെ പേര് വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക? ആ വസ്ത്രത്തിന്റെ മറവില് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, എൻജോയ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. പക്ഷേ അപ്പൊ എന്താണ് പറയുന്നത്? ഒരാളുടെ ആ ഡ്രസ്സ് കൊണ്ടല്ല ഒരാൾ യോഗിയാവുന്നത്. എങ്ങനെയാണ്? മനസ്സിൽ ഭഗവാനോട് എത്ര സമർപ്പണമുണ്ട് എന്നുള്ളതിന് അനുസരിച്ചാണ് എന്നുള്ളതാണ് പറയുന്നത്. ബുദ്ധിർജ്ഞാനം സന്മോഹം ക്ഷമാസത്യം തമശമക സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസാ സമദാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിതാഃ. ഇവിടെ 19 ഗുണങ്ങളാണ് പറയുന്നത് കേട്ടോ. 19 നോക്കിക്കോളും. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെയെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് ഓരോ ഗുണങ്ങൾ നമ്മൾ പറയും അല്ലെ. ചില ആൾക്കാർക്ക് നല്ല ധൈര്യം ഉണ്ട് എന്ന് പറയും, ചില ആൾക്കാർക്ക് ഒരുപാട് സൗന്ദര്യം ഉണ്ടെന്ന് പറയും, ചിലവർക്ക് ഒരുപാട് ബുദ്ധി ഉണ്ട് എന്ന് പറയും, ചിലവർക്ക് ഒരുപാട് അറിവുണ്ട് എന്ന് പറയും. അപ്പൊ ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ബുദ്ധി, അതുപോലെ തന്നെ എന്താണ്? സംശയം. ചിലർക്ക് സംശയമാണ്, എല്ലാത്തുമ്പോഴും സംശയമാണ്, ഏതാണ് ശരി ഏതാണ് തെറ്റ്. അതും ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ദ്വന്ദ്ങ്ങളായിട്ടുള്ള, അപ്പൊ സുഖായാലും ദുഃഖായാലും ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ എല്ലാ നല്ല കാര്യങ്ങളും മാത്രം ഭഗവാൻ സൃഷ്ടിച്ചു എന്നല്ല, അതിന്റെ ഓപ്പോസിറ്റുള്ള കാര്യങ്ങളും ഭഗവാനിൽ നിന്ന് തന്നെ വരണം. ഇപ്പൊ ചോരാഗ്രഗണ്യൻ എന്നാണ് പറയുക ഭഗവാനെ പറ്റിക്കാനായിട്ട്. ഇപ്പൊ ഏറ്റവും ഇതായിട്ടുള്ള കള്ളനാണെന്നുണ്ടെങ്കിൽ കൂടി അതിനേക്കാളും മേലെ കള്ളത്തരം കാണിക്കാൻ ഭഗവാനാണ് അറിയുള്ളൂ. കാരണം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഇപ്പൊ നമ്മൾ ഹിരണ്യകശിപു എത്രയൊക്കെ കണ്ടീഷൻ വെച്ചു അല്ലെ. രാവിലെ മരിക്കണ്ട, രാത്രി മരിക്കണ്ട, അതുപോലെ തന്നെ എന്താണ്, മനുഷ്യർ കൊല്ലാൻ പാടില്ല, മൃഗങ്ങൾ കൊല്ലാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് വെച്ചു. പക്ഷെ ഭഗവാൻ എത്ര നന്നായിട്ടാണ് നരസിംഹമൂർത്തിയായിട്ട് വന്നു. എന്താണ്? മനുഷ്യനും മൃഗവും അല്ലാത്ത അവസ്ഥയിൽ വന്നു. അതുപോലെ ത്രിസന്ധിക്കാണ് ഹിരണ്യകശിപുവിനെ കൊന്നത് അല്ലെ. അതുപോലെ തന്നെ ഭൂമിയിലും ആകാശത്തും വെച്ച് കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചത്? മടിയിൽ വെച്ചിട്ടാണ്. ആയുധങ്ങൾ കൊണ്ട് പാടില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്തു? നഖമാണ് ഉപയോഗിച്ചത് അല്ലെ. അപ്പൊ എന്ത് ഈ ഭൗതിക ലോകത്തുള്ള ആര് എന്ത് പ്ലാൻ ചെയ്തു കഴിഞ്ഞാലും അതിനും വലിയൊരു പ്ലാൻ ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ എല്ലാ ഗുണങ്ങളും, അത് ചീത്തയായാലും നല്ലതായാലും എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നതാണ്, നമ്മൾ ആദ്യം ഭഗവത്ഗീതയിൽ എന്താ പഠിച്ചത്? നമ്മൾ ആത്മാവാണ്, നമ്മുടെ ഈ ശരീരമല്ല, അതായത് ഒരു ജഡവസ്തു അല്ല. അപ്പൊ ജഡവസ്തുവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ അറിയേണ്ടത്. ആത്മാവ് എല്ലായിടത്തോളം കാലമാണ് ഈ ശരീരത്തിന് ഒരു ജീവൻ വരുന്നത്, അത് നിലനിൽക്കുന്നത്. ആ ആത്മാവ് അതിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാലോ അത് നശിച്ചു പോകുന്നു അല്ലെ, ആ ശരീരം. അപ്പൊ അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. സത്യം ചിലപ്പോൾ അപ്രിയമായേക്കാം, എങ്കിലും അത് പറയാതിരിക്കരുത്. അപ്പൊ എന്താണ് നമ്മുടെ എന്താണ് സത്യം അല്ലെങ്കിൽ അഹിംസ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോ എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് കള്ളനാണ്, ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ അടുത്ത വീട്ടില് ഒരാൾ പോയി കഴിഞ്ഞിട്ട് മോഷ്ടിക്കാൻ പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയും, വിചാരിക്കും നമ്മൾക്ക്. പക്ഷെ നമ്മൾക്ക് പേടിയാണ്, കാരണം നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ ഉപദ്രവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുകയാണ്. അയാള് അവരെ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ളത്. അങ്ങനത്തെ ഒരു മനോഭാവമല്ല നമ്മൾക്ക് വേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചില സമയത്ത്
സത്യം എന്ന് പറയുന്നത് അപ്രിയമായിരിക്കും. അതായത് ഒരാൾ മോഷ്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾ തെറ്റ് ചെയ്തു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാരന്റ്സിനെ വേദനിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അത് പറയാതിരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എങ്കിലും അത് പറയാതിരിക്കരുത്. അതായത് എപ്പോഴും സത്യത്തിന് വേണ്ടി നിലകൊള്ളണം, അതിനു വേണ്ടിയുള്ള ധൈര്യം നമ്മൾക്ക് ഉണ്ടാവണം. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മളെ കുറച്ച് സങ്കടപ്പെടുത്തിയേക്കാം, എങ്കിൽ കൂടി ഒരിക്കലും എന്താണ് സത്യത്തിനെതിരായിട്ട് ഭഗവാന് എന്താണോ ഇഷ്ടം, ഭഗവാന് ഏതാണോ ശരി, അതിനുവേണ്ടി നിലനിൽക്കാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. ഇന്ദ്രിയ സംയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഇപ്പോ നമ്മൾ എന്താണ്, നമ്മുടെ ഭൗതിക ശരീരം നിലനിർത്തണം, അപ്പൊ ഒരു ഓവറായിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. എന്താണ്, നമ്മുടെ ശരീരം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പോഷക വസ്തുക്കൾ നമുക്ക് വേണം അല്ലെ? അപ്പൊ അതിനു വേണ്ടി ഭക്ഷണം കഴിക്കണം. എന്നാൽ എന്തിനു വേണ്ടിയാവരുത്? നമ്മളുടെ നാവിന് ഏതാണോ ഇഷ്ടം, അത് എന്ത് ജങ്ക് ഫുഡ് ആയാലും കുഴപ്പമില്ല, ഏതാണോ എന്നെ സന്തോഷിപ്പിക്കുന്നത് അത് ഞാൻ കഴിക്കാം. അത് കഴിച്ചുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലും ആയിക്കോട്ടെ എന്നുള്ള മനോഭാവമല്ല വേണ്ടത്. അപ്പൊ എന്താ വേണ്ടത്? ഈ ശരീരം എന്തിനു വേണ്ടിയിട്ട് നിലനിർത്തണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ശരീരം. അതിനു വേണ്ടിയിട്ട് അത് ഹെൽത്തി ആയിട്ട് നിലനിർത്താനുള്ള ഒരു ചുമതല നമ്മൾക്കുണ്ട്. അപ്പൊ അതിനനുസരിച്ച് തരത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ ആ ശരീരത്തിനെ എങ്ങനെ നിലനിർത്തണം എന്നുള്ളത് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടി മാത്രമാണ് ഭക്ഷണമായാലും സുഖസൗകര്യങ്ങളായാലും എല്ലാം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഓവറായിട്ടുള്ള സുഖഭോഗങ്ങൾക്ക് ആഗ്രഹിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. എന്നാൽ ഇത് ശുദ്ധഭക്തിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിലോ അയാൾക്ക് സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. അവർക്കറിയാം എന്തിനാണ് ഈ ശരീരം തന്നിട്ടുള്ളത്, ഭക്തി സേവനങ്ങൾക്കാണ്. അപ്പൊ അതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയില്ല. എന്തുകൊണ്ടാ പേടിയില്ലാത്തത്? കാരണം ഞാൻ ഭഗവാനെ എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിന്റെ അവസാനം ഞാൻ പോകാൻ പോകുന്നത് എവിടേക്കാണ്? ഭഗവത് ധാമത്തിലേക്കാണ്. ഇനി വേറൊരു ശരീരം എനിക്ക് വരില്ല. ഇവിടെ വീണ്ടും ജന്മമൃത്യു ജരാവ്യാധി എന്നുള്ള കഷ്ടപ്പാട് എനിക്ക് വരില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നമ്മൾക്ക് ഉറപ്പുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പൊ ഏറ്റവും ഇപ്പോ നമ്മളിപ്പോ ഇത്രയും വലിയ മുതിർന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു എക്സാം ആണ് നമ്മൾക്ക് 10 വരെ എണ്ണണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇവിടെ ഇരിക്കണ ക്ലാസ്സിൽ ഇരിക്കുന്ന ആരെങ്കിലും ടെൻഷൻ എടുക്കും? ഇല്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും 10 വരെ എണ്ണാൻ അറിയാവുന്നത്. കാരണം എന്താണ്? നമ്മൾക്ക് അത്രയും പ്രാക്ടീസ് ചെയ്ത് അറിയുന്ന കാര്യമാണ് അത്, അല്ലെ? അതുപോലെയാണ് കൃഷ്ണാബോധമുള്ള ഒരാളുടെ അവസ്ഥ. ആൾക്കറിയാമെന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് പാപങ്ങളും ഇല്ല പുണ്യങ്ങളും ഇല്ല, അതുകൊണ്ട് ഞാൻ എവിടേക്കാണ് പോകാൻ പോകുന്നത്? ഭഗവത്ധാമത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അയാൾക്ക് മരണത്തിനെ പേടിയില്ല. എന്നാൽ അതിനെക്കുറിച്ച് ഉറപ്പില്ലാത്ത ഒരാളാണെങ്കിലോ, ഇപ്പൊ നമ്മൾ LKG പഠിക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ 1, 2, 3, 4 എന്നുള്ളത് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ പഠിപ്പിക്കുന്ന കുട്ടിക്ക് അതിന്റെ ടെസ്റ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷയാണ് 10 വരെ എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയായിരിക്കും. 1 കഴിഞ്ഞാൽ 2 ആണോ 3 ആണോ വരുന്നുള്ള കൺഫ്യൂഷൻ വരും. എന്താണ്? അവർക്ക് ഉറപ്പില്ല. എന്താണ് അടുത്ത നിമിഷത്തിൽ നടക്കാൻ പോകുന്നത്, ഞാൻ ശരിക്കും പറയാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അതുപോലെ കൺഫ്യൂഷനിലാണ് ഈ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഓരോ ആൾക്കാരും. നമ്മളുടെ ഏത് പ്രവൃത്തികളാണ് ശരി, ഏത് പ്രവൃത്തികളാണ് തെറ്റെന്ന് നമ്മൾക്ക് അറിയില്ല. ഏതിനൊക്കെയാണ് പാവപ്രതികരണങ്ങൾ ഉള്ളത് നമ്മൾക്ക് അറിയില്ല. അപ്പൊ അടുത്ത ജന്മം എനിക്കൊരു മനുഷ്യജന്മം തന്നെ ലഭിക്കുമോ എന്നുള്ളതിന് ഉറപ്പില്ല. ഒരു മൃഗജന്മമായാലും ആവാം എന്നുള്ളതുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് പേടിക്കും. കാരണം എന്താണ് ഇനി വരാൻ പോണെന്ന് നമ്മൾക്ക് അറിയില്ല, അല്ലെ? എത്രയൊക്കെ കഷ്ടപ്പാടാണ് ഇനി അനുഭവിക്കാനുള്ളതെന്ന് നമ്മൾക്ക് അറിയില്ല. അതാണ് കൃഷ്ണാബോധത്തിലുള്ള ഒരാളും അതില് ഇല്ലാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. അപ്പൊ ദാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്താണോ സമ്പാദിക്കുന്നത് അതിന്റെ 50% കൃഷ്ണാബോധ ഭഗവാനും വൈഷ്ണവർക്കും വേണ്ടിയിട്ട് ചെലവാക്കണം എന്നുള്ളതാണ്, മറ്റുള്ളവർക്ക്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 25% എന്ന് പറയുന്നത് നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മൾക്ക് ആവശ്യമുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം, പരോപകാരത്തിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള 25% നമ്മൾക്ക് വേണ്ടി വെക്കേണ്ടത് എന്നാണ് ശരിക്കുള്ള ഇത്. ഇത്രയൊന്നും ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പങ്ക്, 1% അല്ലെങ്കിൽ 0.005% എന്തെങ്കിലും ഭഗവാന് വേണ്ടി സമർപ്പിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. കാരണം ഓരോ മാസത്തിലും നമ്മൾക്ക് ഒരു വരുമാനം ലഭിക്കുമ്പോൾ അതിലൊരു പങ്ക് ഭഗവാന് വേണ്ടി നീക്കി വെക്കണം. പ്രസാദമായിട്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ആഭരണങ്ങൾക്ക് അവരുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് കൊടുക്കാം. ഒരു ചെറിയ എമൗണ്ട് എത്ര ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ഭഗവാന് വേണ്ടി നീക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പൊ കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആവിർഭവിക്കുന്നില്ല. അതാണ് ജ്ഞാനം. എന്താ കാരണം? എല്ലാം നമ്മൾക്ക് തരുന്നത് ഭഗവാനാണ്.
ആ തരുന്നതിൽ നിന്ന് നമ്മൾ ഇതാ വെച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാന് കൊടുക്കുകയാണ്. എത്ര തമാശയാണല്ലേ, കൊച്ചു കുട്ടികൾ കളിച്ചിട്ട് നമ്മൾക്ക് തരുന്ന മാതിരിയാണത്. എന്നാലും ഭഗവാൻ അത് സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധി ജ്ഞാനാമ സമ്മോഹം ക്ഷമ സത്യം തമശമ. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇതാണ് ഈ 19 ഗുണങ്ങളാണ് നമ്മൾക്ക്. അപ്പൊ ഈ ഗുണങ്ങളാണ് നമ്മൾ ആർജിക്കേണ്ടത് എന്നാണ് പറയുന്നത്. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തദാമദ്ഭാവ മാനസജ്ജാത യേഷാം ലോക ഇമാ പ്രജാഹ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉദ്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലെ ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ഇതെന്താണ്, നമ്മുടെ ഗർഭോദകസായ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായില്ലേ, ആ ബ്രഹ്മാവിൽ നിന്നുള്ള സൃഷ്ടികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം ഉണ്ടായത് ആരാണ്? 4 കുമാരന്മാരാണ്. ആരൊക്കെയാണ്? സനകൻ, സനാതനൻ, സനന്ദൻ, സനത് കുമാരൻ എന്ന് പറഞ്ഞ 4 കുമാരന്മാരാണ് ആദ്യത്തെ അവതാരങ്ങളായിട്ട് വരുന്നത്. ബ്രഹ്മാവിൽ നിന്ന് വരുന്ന ആദ്യത്തെ സൃഷ്ടികൾ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് വരാഹരൂപത്തില് ഭഗവാൻ വന്നു. അതിനുശേഷം പിന്നെ ആരാണ്? അതിങ്ങനെ പോകട്ടോ, നാരദൻ, നരനാരായണൻ, അങ്ങനെ പോകും. അത് അങ്ങനെ ഒരുപാട് അവതാരങ്ങളുണ്ട്. 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഉള്ളത്. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം ഉള്ളതാണ് നമ്മൾ പുരുഷാവതാരം നമ്മൾ പഠിച്ചു. അതുപോലെ ഗുണാവതാരം നമ്മൾ പറഞ്ഞു, ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ലീലാവതാരങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. സാധാരണ നമ്മൾ അവതാരങ്ങൾ, ദശാവതാരങ്ങൾ നമ്മൾ പറയുന്നതാണ് ലീലാവതാരങ്ങൾ, കൂർമ്മം, വരാഹം എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് യുഗാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ എന്ന് പറയും. ഇപ്പൊ മനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാമല്ലേ, ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ എത്ര മനുക്കളാണുള്ളത്? 14 മനുക്കളാണുള്ളത്. അപ്പൊ അങ്ങനെ മനുക്കളായിട്ട് വൈവസ മനു, സാർവർണി മനു, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അപ്പോ ഇപ്പോഴത്തെ നമ്മുടെ മനു എന്ന് പറയുന്നത് വൈവസ്വത മനു ആണ്. അത് മഹാബലി ആണ്, അല്ല സോറി, വാമനനാണ് വൈവസ്വത മനുവായിട്ടുള്ളത്. അപ്പോ അങ്ങനെ ആണ് പോവുക. അപ്പോ അതും ഒരു പോസ്റ്റാണ്. ആ സമയത്ത് ആരാണോ യോഗ്യതയുള്ളത് അവർക്കാണ് ആ മനു എന്നുള്ള ആ സ്ഥാനം കൊടുക്കുക. അപ്പൊ അത് ഭഗവാന്റെ അവതാരമായിട്ടാണ് വരുന്നത്. അതാണ് മന്വന്തര അവതാരങ്ങൾ എന്ന് പറയും അതിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് യുഗാവതാരങ്ങൾ. യുഗാവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ യുഗത്തിൽ, ഇപ്പൊ ത്രേതായുഗത്തിൽ ശ്രീരാമൻ, ദ്വാപര യുഗത്തില് കൃഷ്ണൻ, ആൻഡ് ഇപ്പൊ കലിയുഗത്തിൽ നമ്മൾ പറയുക കൽക്കി അല്ല, ശരിക്കും ഭഗവാന്റെ ആ ഇതായിട്ട് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെയാണ് കേട്ടോ. ഗോൾഡൻ വർണ്ണത്തിലുള്ള പീതവർണ്ണം എന്നാണ്, മഞ്ഞ കളർ എന്നാണ് പറയുന്നത്. അപ്പൊ യുഗാവതാരങ്ങളെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ ഓരോ യുഗത്തിലും ഓരോ കളറാണ്. ഇപ്പൊ സത്യയുഗത്തില് വെള്ളയായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ദ്വാപരയുഗത്തിലും കൃഷ്ണൻ അറിയാലെ കാർവർണ്ണനായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ കളറാണ്. അപ്പൊ യുഗാവതാരം. അതുപോലെ തന്നെ യുഗാവതാരവും ലീലാവതാരവും കൂടി മിക്സ് ആവും. അതായത് നമ്മൾ ലീലാവതാരത്തിലും ശ്രീരാമദേവൻ നമ്മൾ പറയും ത്രേതായുഗത്തിലെ, അതുപോലെ യുഗാവതാരത്തിലും ത്രേതായുഗത്തിൽ ശ്രീരാമൻ തന്നെയാണ് പറയുക. അപ്പം ഇതാണ്. ഇനി അടുത്തത് വരുന്നതാണ്, ലാസ്റ്റത്തെയാണ് ശക്തിയാവേശ അവതാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ എന്താ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ടാസ്കിന് വേണ്ടിയിട്ട് ശക്തി കൊടുക്കുകയാണ്. ഇപ്പോ വ്യാസദേവന് വന്നു കഴിഞ്ഞിട്ട് വേദങ്ങളെ പകുത്ത് എഴുതാനുള്ള ആ അറിവ് കൊടുത്തത് ഭഗവാനാണ്. അപ്പൊ വ്യാസദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ്. അതുപോലെ കപിലമുനി ദേവഹൂതിക്ക് തന്റെ അമ്മയ്ക്ക് സാങ്ക്യ ഇത് പറഞ്ഞു കൊടുക്കണത്. അതായത് ശരിക്കും എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, അതാണ് ആത്മാവിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറയുന്നത് കപിലമുനിയാണ് പറയുന്നത്. ഭാഗവതത്തിൽ വരും അത്. അമ്മയായിട്ടുള്ള ദേവഹൂതിക്കാണ് കപിലമുനി ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ആ കപിലമുനി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാവേശ അവതാരമായിട്ടാണ് പറയുക. അപ്പൊ ഇങ്ങനെ 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിപ്പോ മനുക്കളെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ഈ ഓരോ ഗ്രഹങ്ങളിലും വരുന്ന ആൾക്കാരൊക്കെ ഈ ബ്രഹ്മാവ് സൃഷ്ടിച്ച അവരുടെ പിൻതലമുറക്കാരായിട്ടാണ് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സപ്തർഷികളും അവർക്ക് മുമ്പ് സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉദ്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. അപ്പൊ മനസ്സിലായോ? അപ്പൊ ബ്രഹ്മാവാണ് പിതാവ്, പ്രപിതാമഹൻ എന്നാണ് ഭഗവാനെ പറയാൻ. എന്താ കാരണം? ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ പ്രപിതാമഹൻ എന്ന് പറയും. ബ്രഹ്മാവിനെ എന്തെന്ന് പറയും? ഈ പൂർവ്വപിതാക്കളുടെ, അതായത് പിതാമഹൻ എന്നാണ് പറയുക. കാരണം പൂർവ്വപിതാക്കൾ, ഇപ്പൊ നമ്മൾ മനുക്കളെയാണ് നമ്മൾ ശരിക്കും മനുഷ്യകുലത്തിന്റെ ആദ്യത്തെ ഇതായിട്ട് പറയുക. അവരെയാണ് പിതാവ് എന്നുള്ള ലെവലിൽ പറയുക. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിനെ മുത്തച്ഛൻ എന്നുള്ള ലെവലിലാണ്, മുതുമുത്തച്ഛൻ എന്നുള്ള ലെവലിലാണ് ഭഗവാനെ പറയുക കേട്ടോ. ഏതാം വിഭൂതി യോഗം ച മമ യോവേതി തത്വതഃ യോവി കൽപ്പേന യോഗേന യുജ്യതേനാത്ര സംശയക. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്നു. ഇതിനെ യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാന് യഥാർത്ഥത്തില് ഇതെല്ലാം മനസ്സിലാക്കി ഭഗവാന്റെ വിഭൂതികളൊക്കെ മനസ്സിലായ ആൾക്കാര്
ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ മുഴുകും. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ല. നമുക്ക് ഒരാളെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും സംശയമായിരിക്കും അല്ലെ, ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പൊ ഒരിക്കലും ഒരാളെ വിശ്വസിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിലാണ്. ഇപ്പൊ ഒരു ചെറിയ കുട്ടി ഓക്കെ, ഒരു മേലെ പിടിച്ചു കയറി കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങാൻ പേടിയാണ്. അപ്പൊ അച്ഛൻ താഴെ നിന്നിട്ട് കൈ കാണിക്കണം, മോൻ ചാടിക്കോ എന്ന് പറഞ്ഞ ധൈര്യമായിട്ട് ചാടും. എന്താ കാരണം? അച്ഛൻ എന്തായാലും പിടിച്ചോളും എന്നുള്ള വിശ്വാസമാണ്. ഒരു വിശ്വാസം വന്നാലാണ് നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിലോ ആ വിശ്വാസം ഇല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് വേണ്ടി ഒരു പ്രവൃത്തിയും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ധൈര്യം വരില്ല അതിനു വേണ്ടിയിട്ട്. ഇവ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികന്മാരുടെയും ആദിമപിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധന ഉറച്ചു നിൽക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം എന്താ വേണ്ടത്? ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഈ പറയുന്ന ഭഗവത്ഗീതയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ്, ഭഗവാൻ തന്നെ പറഞ്ഞതാണ് എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോഴാണ് ആ ഒരു കഴിവ് നമ്മൾക്ക് ലഭിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഹ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. 4 ശ്ലോകങ്ങളാണ്, 8, 9, 10, 11. ഇതിനെ ചതുശ്ലോകി എന്നാ പറയാ. ചതുർ ശ്ലോകി എന്ന് പറഞ്ഞാൽ 4 ശ്ലോകങ്ങൾ. ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ശ്ലോകങ്ങളാണ് ഇത്. അതായത് ഭഗവത്ഗീതയുടെ എസൻസ്, സാരം എന്ന് പറയുന്നത് ഈ 4 ശ്ലോകങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും ആദ്യം എന്താ ഭഗവാൻ പറയുന്നത്? ആദ്യത്തെ ശ്ലോകത്തില് അഹം സർവസ്യ പ്രഭവോ. അപ്പൊ എന്താണ്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. ഈ ഭൗതിക ലോകമായാലും ആധ്യാത്മിക ലോകമായാലും സൃഷ്ടിച്ചത് ഞാനാണ്. പിന്നെയോ മത്ത സർവം പ്രവർത്തതേ. ഈ എല്ലാ ജീവജാലങ്ങളും, അത് നിത്യസിദ്ധന്മാരായാലും ബദ്ധാത്മാക്കളായാലും, സിദ്ധാത്മാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിലുള്ള ആൾക്കാർക്ക്. കാരണം അവർക്ക് ജനന മരണങ്ങളൊന്നുമില്ല, അവരെപ്പോഴും ശാശ്വതന്മാരായിട്ട് പരമാനന്ദ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. അവരെയാണ് നിത്യസിദ്ധ എന്ന് പറയുന്നത്. അപ്പൊ ആ സിദ്ധന്മാരായ ആൾക്കാരായാലും ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കളാണെങ്കിലും 3 പ്രകൃതി ഗുണങ്ങളിൽ അടിപ്പെട്ട് ജനന മരണ വാർദ്ധക്യ രോഗങ്ങളിൽ കൂടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരെ എല്ലാവരും സൃഷ്ടിച്ചതാരാണ്? ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇനി എന്താ? ഇതീ മത്വാ ഭജന്തേമ. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യുന്നു? ബുധാഭാവ സമന്വിതാക. അപ്പൊ എന്ത് ചെയ്യും? ഭജന്തേമാം, എന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. ബുധാഭാവ സമന്വിതാക എന്ന് പറഞ്ഞ ഇത് യഥാർത്ഥത്തിൽ ഇത് അറിയുന്ന ആൾക്കാര്, ബുദ്ധിയുള്ള ആൾക്കാര് എന്ത് ചെയ്യുന്നു? എന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പൊ ഇതിൽ എന്താ പറയുക? ഭഗവാൻ ആരാണ് എന്നുള്ള നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് പറയുന്നതാണ്. അപ്പൊ ഇതിനെ സംബന്ധ ശ്ലോക എന്ന് പറയും കേട്ടോ. ഭഗവാനും നമ്മൾ തമ്മിലുള്ള ആ റിലേഷൻ എന്താണെന്ന് പറയുന്നതാണ് സംബന്ധ. എന്താണ് ബന്ധം എന്ന് പറയുന്നത്? അതാണ് സംബന്ധ ശ്ലോക എന്ന് പറയുക. അപ്പൊ ഇതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഞാനാണ് ഈ ആധ്യാത്മിക ലോകങ്ങളും ഭൗതിക ലോകവും സൃഷ്ടിച്ചത്. എല്ലാ ജീവജാലങ്ങളും എല്ലാ വസ്തുക്കളും എന്നിൽ നിന്ന് വന്നതാണ് എന്നറിയുക. അതാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിട്ടുള്ളത്, നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ള അറിവ്. അപ്പൊ അങ്ങനെ അറിയുന്ന ആൾക്കാരെ എന്താ ചെയ്യുക? ഭഗവാന്റെ സേവനങ്ങൾ, നമ്മൾ സേവകന്മാർ മാത്രമാണ്. അപ്പൊ എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടി സേവ ചെയ്യും, ഭഗവാനെ ആരാധിക്കും. കാരണം നമ്മളെ സൃഷ്ടിച്ച ആളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളോട് നമുക്ക് ബഹുമാനം ഉണ്ട് അല്ലേ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആൾക്കാരോട് അല്ലേ. അപ്പൊ അത് കാരണം കൊണ്ടാണ്, എന്തുകൊണ്ടാണ് അച്ഛനോടും അമ്മോടും നമ്മളോട് ഒരു കുട്ടിക്ക് ഇത്രയും അറ്റാച്ച്മെന്റ് ഉള്ളത്? ആ കുട്ടി ജനിച്ചപ്പോൾ മുതലേ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അവരാണ്. അമ്മയിൽ നിന്നാണ് അമ്മ 9 മാസം കഷ്ടപ്പെട്ട് ചുമന്നിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് എന്നുള്ള അറിവ് നമ്മൾക്കുണ്ട്. അതുകൊണ്ടാണ് അമ്മോടുള്ള അറ്റാച്ച്മെന്റ്, അച്ഛനോടുള്ള അറ്റാച്ച്മെന്റ് അല്ലെ. നമ്മൾ ബാക്കി എത്ര റിലേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ അത്രയ്ക്ക് നമ്മൾക്ക് മറ്റാരും വരുന്നില്ല. അതുപോലെ അപ്പൊ നമ്മൾക്ക് അറിയാണ് ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഓരോ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മനോഭാവം എന്തായിരിക്കും? നമ്മൾക്ക് ആദരവ് ഉണ്ടാവും അല്ലെ. അതുപോലെ തന്നെ എന്തുണ്ടാവും? അവർക്ക് വേണ്ടി എന്ത് വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു മനസ്ഥിതി നമ്മൾക്ക് വരും. കാരണം ഒരു സ്വാർത്ഥ ബുദ്ധി ഇല്ലാണ്ട് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ കാത്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന് വേണ്ടി എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യാൻ തയ്യാറാവില്ലേ? അപ്പൊ ഇത് മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. അപ്പൊ ഇതാണ് ചതുർശ്ലോകി അതിലത്തെ ആദ്യത്തെ ശ്ലോകം. എല്ലാത്തിന്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട ഭക്തിയുടെ സേവനത്താൽ ഉറച്ചു നിൽക്കുന്ന ഭക്തന് മൂഢന്മാർക്കോ അബദ്ധ ജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾക്കോ വഴിപിഴപ്പിക്കാനാവില്ല. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റു ദേവന്മാരും ഉദ്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു.
വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവ്വശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. കൃഷ്ണനെ ശരിയായി അറിയാത്തവൻ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായി കരുതൂ. അപ്പൊ എന്താണ് ആ ഭഗവാന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആരിൽ നിന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക? ശുദ്ധഭക്തന്മാരിൽ നിന്ന്, ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾ പൂർണ്ണമായും ഭഗവാനെ അടിവേറവ് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടും. ആ അറിവ് നമ്മൾക്ക് ലഭിച്ചാൽ എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയാത്ത ആൾക്കാരോ മൂഢന്മാരാണ്. നമ്മളെ മാറ്റുള്ള ആൾക്കാർ പൂർണ്ണമായും എന്തിലാണ്? നമ്മുടെ ശരീരം എങ്ങനെ ഭംഗിപ്പെടുത്താം, എങ്ങനെ നമ്മൾക്ക് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കാം, വീണ്ടും വീണ്ടും ഈ സൈക്കിൾ നമ്മൾ കിടന്ന് കഷ്ടപ്പെടാം എന്നുള്ള ലെവലിലാണ് നമ്മളുടെ മനോഭാവം പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ വിഡ്ഢികളാണ് എന്നാണ് പറയുന്നത്. മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തിച്ച രമന്തിച്ച. ഇത് രണ്ടാമത്തെ ശ്ലോകമാണ് കേട്ടോ, ചതുശ്ലോകിയിലെ. ഇത് ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകങ്ങളാണ്. അപ്പൊ ഇത് എന്താ പറയുന്നത്? മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം. അപ്പൊ ഇനി ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞു, ഭഗവാന്റെ സേവകനാണ് നമ്മളെന്ന് അറിഞ്ഞു, ഭഗവാന്റെ അംശമാണ് നമ്മളെന്ന് അറിഞ്ഞു അല്ലെ. എല്ലാം ഭഗവാനാണ് നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്നുള്ളതും അറിഞ്ഞു. അപ്പൊ എന്ത് ചെയ്യും നമ്മള്? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ എപ്പോഴും ആരെ കുറിച്ചിട്ടാണ് ചിന്ത ഉണ്ടാവുക? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ന്യൂബോൺ ബേബിക്ക് ആരെ കുറിച്ചിട്ടാണ് ചിന്ത ഉണ്ടാവുക? അവരുടെ അമ്മയെ കുറിച്ച് മാത്രമാണ്. ബാക്കി ഏത് റിലേഷൻ അവർക്ക് ഉണ്ടാവില്ല. കാരണം എന്താണ്? പാല് കുടിക്കണം, വിശന്ന് കഴിഞ്ഞാൽ അത് കൊടുക്കുന്നത് അമ്മയാണ്. ആ ആളോടാണ് അവർക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നത് അല്ലെ. അതുപോലെ അപ്പൊ എല്ലാം നമ്മൾക്ക് തരുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ഇല്ലാണ്ട് നമ്മൾക്ക് നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എന്താ ആലോചിക്കുക? ഭഗവാനെ കുറിച്ചിട്ടാണ് ആലോചിക്കുക അല്ലെ. എല്ലാ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ അവര് എന്താ ചെയ്യുക? അവരൊരു എപ്പോഴും ഭക്തന്മാരോട് ഒരു സംഘം ഉണ്ടായിരിക്കും അവർക്ക്, ശുദ്ധഭക്തന്മാർക്ക്. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ കഥകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അതില് ആനന്ദവും സംതൃപ്തരാവും എന്നാണ്. സംതൃപ്തിയും ആനന്ദവും അവർക്ക് ലഭിക്കുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പം ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ആൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് ശുദ്ധഭക്തന്മാരുടെ സംഘത്തിൽ അവരെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആനന്ദിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഭക്തിയുത സേവനങ്ങൾ. എങ്ങനെയാണ് നമ്മൾ ഭഗവാനിൽ എത്തണത്? എങ്ങനെ എത്തണത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം പതയന്തശ്ചമാം നിത്യം തുഷ്യന്തിച്ചാരമന്തിച്ച. എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കാനാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക. അപ്പൊ എങ്ങനെയാണ് ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്ക് എത്തുന്നത്? ഭക്തിയുത സേവനങ്ങളിൽ കൂടി, ഭക്തന്മാരുടെ സംഘത്തിൽ കൂടി. അപ്പൊ ഇതാണ് അഭിധേയ എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾക്ക് ആ ഭഗവാനിലേക്ക് എത്തുക? ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് മനസ്സിലായി. എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്, ഭഗവാന്റെ അംശമാണ്. അവിടേക്ക് എത്തേണ്ടതാണ് നമ്മുടെ ഡ്യൂട്ടി. നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നതാണ് ഭഗവാന്റെ സേവകത്വമാണ്. അതായത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാന്നുള്ളതാണ് എന്നുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് എത്തുന്നത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട്, പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ പറ്റി പറഞ്ഞുകൊണ്ട്, ആനന്ദിച്ചുകൊണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതാണ് അഭിധേയ എന്നാണ് കേട്ടോ പറയുക ഈ ശ്ലോകത്തിന്. ഇനി അടുത്ത ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? ഇനി അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ എന്തുണ്ടാവും? ഭഗവാൻ തന്നെ നമ്മൾക്ക് ബുദ്ധി തരും. ഭഗവാൻ ആരാണ്? കാരണം നമ്മുടെ കണ്ണടയ്ക്കുമ്പോൾ നമ്മൾക്ക് കാണുന്ന ഇരുട്ട് മാറി നമ്മൾക്ക് ആരെ കാണാനായിട്ട് സാധിക്കും? ആ നമ്മുടെ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾക്ക് ദൃശ്യമാക്കി തരും ഭഗവാൻ. ആ ഭഗവാൻ നമ്മളോട് സംസാരിക്കും. ആ ഭഗവാൻ നമ്മൾക്ക് നിർദ്ദേശങ്ങൾ തരും. എന്താണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശങ്ങൾ തരും. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്ത് ചെയ്യുന്നു? അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ദദാമി ബുദ്ധിയോഗം, ആ ബുദ്ധിയും ആര് തന്നെയാണ് തരിക? ഭഗവാൻ തരുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഒരു മിനിറ്റ്. ഇവിടെ ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണഭക്തർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചുകൊണ്ടിരിക്കും. ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾക്കൊരു ഭക്തിലതാ ബീജം നമ്മുടെ ഉള്ളിൽ മുളയ്ക്കും എന്നാണ് പറയുന്നത്. എങ്ങനെ? ആ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു നമ്മളല്ലേ, ഭഗവാന് നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. ശുദ്ധഭക്തന്മാരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് കീർത്തനങ്ങൾ പാടുന്നു. നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നു അല്ലെ. ശ്രവണം, കീർത്തനം,
അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക? ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്തുണ്ടാവുന്നു? ആ വിത്ത് മുളച്ചു വരും. ആ ഭക്തിയുടെ വിത്ത് നമ്മുടെ ഉള്ളിൽ വന്ന ആ വിത്ത് എന്തുണ്ടാവുന്നു? അത് മുളച്ചു വരുന്നു. അപ്പൊ നമ്മൾ ഒരു വിത്ത് സാധാരണ മുളച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലെ? അത് എന്നിട്ട് എന്ത് ചെയ്യും? അതിന്റെ ചുറ്റും ഒരു വേലിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വേറെ അതിനെ എന്തെങ്കിലും മൃഗങ്ങളൊന്നും വന്ന് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും അല്ലെ? അങ്ങനെയല്ലേ ചെയ്യുക? അപ്പൊ അതുപോലെ തന്നെ വേണം ഈ ഭക്തിലതാ ബീജ് ഒരു വിത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന് ജലം, അതിലെ ജനം നമ്മൾ ചെയ്യാന്ന് പറയുന്നത് എന്താണ്? ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ ആ വിത്ത് മുളച്ച് വലുതാവും അല്ലെ? അപ്പൊ ഇനി മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്നും ജീവിക്കാൻ ആവില്ല, അകന്ന് ജീവിക്കാനാവില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു മത്സ്യത്തിനെ കരയിൽ പിടിച്ചിട്ട് എന്താ ഉണ്ടാവുക? അത് ശ്വാസം മുട്ടിച്ചാവും അല്ലെ? അതിന് ശ്വസിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഒരു ഭക്തന് ഭഗവാനെ കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ല. എപ്പോഴും ഭഗവത് ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. ആ ഹരികൃഷ്ണ മന്ത്രം പറഞ്ഞുകൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായും വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളൂ, ശ്രീമദ് ഭാഗവതം. അപ്പൊ ഇതിനെ കുറെ അറിയണമെന്നുണ്ടെങ്കിൽ, ആ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഏത് ഗ്രന്ഥമാണ് നമ്മൾ വായിക്കേണ്ടത്? ഭാഗവതം വായിക്കണം. അപ്പൊ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും എങ്ങനെയാണ് ഭക്തന്മാരാവുന്നത് എന്നുള്ളതെ കുറിച്ചിട്ടും ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ മറക്കാതിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം. ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലൊരു ഭക്തി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ അതിനെ നമ്മൾ പോഷിപ്പിക്കണം. എങ്ങനെ? ഡെയിലി നമ്മൾ ആ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ആ വെള്ളം അതിനെ ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അത് വളർന്ന് പുഷ്ടിച്ചു വരുള്ളൂ. അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും അല്ലെ? അപ്പൊ ഇതിൽ എന്താ പറഞ്ഞത്? ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനം എന്ന് ഒരാൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ ഇനി എന്താണ്? ആ ഭക്തി ഇത് നമ്മൾ മുളച്ച് വലുതാവാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് വരും? ഈ ഭൗതിക ആഗ്രഹങ്ങളോടുള്ള വിരക്തി വരും. അപ്പൊ ഈ നമ്മള് എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾക്ക് കളിച്ചിരികൾ, അതായത് ഇപ്പൊ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ളത് എപ്പോഴും പത്രം വായിക്കുക അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചിട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, കൂടുതൽ അറിയണം. ഇനി ഭാഗവതത്തെ കുറിച്ചിട്ട് എന്തെങ്കിലും ലെക്ചർ ഉണ്ടോ? അതെനിക്ക് കേൾക്കണം. ഏതെങ്കിലും ഭാഗവത സപ്താഹത്തെ കുറിച്ചുള്ള ഇതുണ്ടോ? അത് കേൾക്കണം. അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വരാൻ തുടങ്ങും. നമ്മൾ മുമ്പിൽ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളിൽ നിന്ന് മാറി ഭഗവാനിലോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരാനായിട്ട് തുടങ്ങും. അതിനെയാണ് ഇന്ന് പറയുന്നത് ബുദ്ധിയോഗം, അല്ലെങ്കിൽ മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനം എന്ന് ഒരാൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് ആണ് എത്തേണ്ടത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് നേരെ നടക്കണം അല്ലെ? നമ്മൾ ഒരു അമ്പലം ഉണ്ട്, ആ അമ്പലം എവിടെയാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ നേരെ നടന്നാലേ അമ്പലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവാനിലേക്ക് എത്തണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് പിന്നത്തെ അടുത്തത് നമ്മൾ അറിയേണ്ടത്. അപ്പൊ ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അപ്പൊ എന്ത് വേണം? ഭക്തിയുത സേവനങ്ങളിൽ എപ്പോഴും ഭക്തന്മാരുടെ സംഘത്തിൽ ഉണ്ടാവുക, ഭഗവത്ഗീത പഠിക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, ഭാഗവതം കേൾക്കാൻ ശ്രമിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്ത് പറഞ്ഞു? പത്രം പുഷ്പം എന്തെങ്കിലും ഭഗവാനെ നിവേദിച്ചുകൊണ്ട് ആ പ്രസാദം നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോ നമ്മൾ പല ആൾക്കാരും ഉണ്ടാവും അല്ലെ? പല ലെവലുകളിലുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പൊ നോൺ വെജ് ഒക്കെ ഉപേക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോ ഓണിയൻ ഗാർലിക്, അതായത് ഉള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മൾ കഴിക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിലും എന്ത് ചെയ്യണം? തുടക്കം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒന്ന് ഒരു ഭഗവാന് ഒരു പഴമോ 2 പഴം, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ബാക്കി എന്തെങ്കിലും ഭഗവാൻ എന്താണ് നമ്മൾക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവല്, കുറച്ച് അവല് നമ്മൾക്ക് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഗ്രേപ്സ്, എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു തുളസി വെള്ളമെങ്കിലും വെച്ചുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ കഴിക്കുന്നത്, രാവിലെ ആദ്യമായിട്ട് കഴിക്കുന്നത് ആ ഭഗവാന്റെ തുളസി നീര് നമ്മൾ കുറച്ച് പ്രസാദമായിട്ട് കഴിക്കുക. എന്നിട്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ള ലെവലെങ്കിലും കൊണ്ടുവരിക. അപ്പൊ ഭഗവാന് പ്രസാദമായിട്ട് നമ്മൾ ഡെയിലി എന്തെങ്കിലും കഴിക്കും ഭഗവാന് നിധിച്ചിട്ട് എന്നുള്ള ഒരു ചിട്ട ആദ്യമായിട്ട് കൊണ്ടുവരിക. സാധിക്കാത്ത ആൾക്കാർക്ക്, സാധിക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലത്. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച്
അത് ചെയ്യാന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അത് സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഇങ്ങനത്തെ ഒരു പ്രാക്ടീസ് കൊണ്ടുവരിക. ബാക്കി മറ്റുള്ളവരെ നമ്മൾക്ക് ഓരോരുത്തരും കൺവിൻസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലെ പരിതസ്ഥിതികൾ ഒരു ദിവസത്തിൽ പെട്ടെന്ന് മാറ്റാം എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും നമ്മൾ തുടങ്ങുക. ഭഗവാന് വേണ്ടി എന്തെങ്കിലും പ്രസാദം വെച്ച് കഴിഞ്ഞിട്ട് ആദ്യം അതാണ് ഞാൻ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് കഴിച്ചാലും ഓക്കെ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? തഥാമി ബുദ്ധിയോഗം താം, അതിനുള്ള സാഹചര്യങ്ങൾ ഞാൻ തന്നെ ഒരുക്കി തരും എന്നാണ് പറയുന്നത്. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഇനി എന്താ ചെയ്യുന്നത്? ഇനിയിപ്പോ 4ാമത്തെ ശ്ലോകം, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താണ്? ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് തരുന്നു? തേഷാം ഏവാനുകമ്പാർത്ഥം, അവരിൽ സവിശേഷാനുകമ്പയോടെ അവരോട് അത്യധികമായ കാരുണ്യത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ ഹൃദയത്തിൽ ഞാൻ വരുന്നു. എങ്ങനെ? അറിവായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. നമ്മളുടെ മനസ്സിനെ പൂർണ്ണമായും ശുദ്ധീകരിക്കുന്നു. നമ്മൾ ശുദ്ധ ഭക്തനാക്കി തീർക്കുന്നു. ആ മനസ്സില് കൃഷ്ണപ്രേമം തരുന്നു ഭഗവാൻ. അപ്പൊ ഇതിൽ പ്രയോജന എന്നാണ് പറയുക കേട്ടോ. ഇതിന് പ്രയോജന എന്ന് പറയുന്നതിന് 3 കാര്യങ്ങളാണ്. ഏറ്റവും ആദ്യം എന്താണ്? ഭഗവാൻ നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്ന സംബന്ധ. അത് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത് അഭിധേയ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? എന്താണ് പ്രയോജനം? അതുകൊണ്ട് കൃഷ്ണപ്രേമം ലഭിക്കുന്നു. ഭഗവാൻ എന്താ സ്വയം പറയുന്നത്? അവരോടുള്ള കാരുണ്യത്തോട് കൂടിയിട്ട് അവരുടെ ഉള്ളിലുള്ള എല്ലാ ജ്ഞാനത്തെയും നീക്കിക്കൊണ്ട് അറിവായിട്ട് ജ്ഞാനമായിട്ട് ഞാൻ അവരുടെ മനസ്സിൽ വരും എന്നുള്ളതാണ് പറയുന്നത്. ആ കൃഷ്ണപ്രേമം നമ്മൾക്ക് ലഭിക്കുന്നു, അങ്ങനത്തെ ഒരാൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെയാണ് എന്താ പറയാ പ്രയോജന ശ്ലോക പറയുക. ഇത് 4 ശ്ലോകങ്ങളാണ് കേട്ടോ. ചതുർശ്ലോകി ശ്ലോകം എന്ന് പറയുന്നത് ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അർജുന വാച, ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ 4 ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ ഇപ്പൊ ഭഗവാൻ. പിന്നെ ഇപ്പൊ അർജുനൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കൂ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും ആഹുസ്ത്വാമൃഷയെ സർവേ ദേവർഷി നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവീഷിമേ. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് ഒരു സംശയമില്ല ഭഗവാനെ, എനിക്കെല്ലാം മനസ്സിലായി, അങ്ങ് പറഞ്ഞു തന്നതെല്ലാം എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഇപ്പോ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ പൂർണ്ണമായിട്ടും അർജുനൻ മനസ്സിലാക്കുകയാണ് എന്തെന്ന്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എന്നാൽ അഹം സർവസ്യ പ്രഭവോ, എല്ലാ ഈ ആത്മീയ ലോകങ്ങളും ഈ ഭൗതിക ലോകങ്ങൾ സൃഷ്ടിച്ചത് ഭഗവാനാണ്. സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അവരുടെ ഭഗവാന്റെ സേവക സ്ഥാനമാണ് എല്ലാവർക്കും ഉള്ളത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? അത് മനസ്സിലാക്കിയ ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഒരു ശുദ്ധ ഭക്തസംഘം എന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് പറയുന്നു, ആനന്ദിക്കുന്നു, എപ്പോഴും ഭക്തി സേവനത്തിൽ മുഴുകുന്നു അല്ലെ. തേഷാം സദൈവ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് എന്തെന്ന് പറഞ്ഞത് ഭഗവാൻ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് തരുന്നു ഭഗവാൻ? ദദാമി ബുദ്ധിയോഗം തം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബുദ്ധി ഭഗവാൻ തരും അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്? അവസാനത്തെ എന്താ പറഞ്ഞത് ഭഗവാൻ? ഓരോരുത്തരെ തേഷാം ഏവാനുകമ്പാർത്ഥം, അവരോട് അതീവ കാരുണ്യത്തോട് കൂടിയിട്ട് ജ്ഞാനദീപേന ഭാസ്വത, അവരുടെ മനസ്സില് ഒരു വിളക്കായിട്ട് വെളിച്ചമായിട്ട് ഞാൻ വരുന്നു, അറിവായിട്ട് വരുന്നു. അതായത് പൂർണ്ണമായും അവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. അവരുടെ മനസ്സിൽ ഒരിക്കലും പാപങ്ങൾ ഉണ്ടാവില്ല. അവരെന്താവുന്നു? ഭഗവത്ധാമത്തിൽ എത്തുന്നു, കൃഷ്ണപ്രേമം അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് 4 കാര്യങ്ങൾ പറഞ്ഞത് അല്ലെ. അപ്പൊ ഇപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ, സനാതനവും അജനും മഹാനുമാണ് അങ്ങ് എന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ എനിക്ക് പൂർണ്ണമായി മനസ്സിലായി ഭഗവാനെ, അങ്ങ് തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ, എല്ലാം അങ്ങിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇപ്പോ അത് അങ്ങ് എന്നോട് സ്വയം പറയുന്നു. അതോടൊപ്പം എന്താണ്? ശാസ്ത്രങ്ങളില് എല്ലാ പ്രധാനപ്പെട്ട എന്താണ് മഹർഷിമാരും ഋഷിമാരും പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആര്? നാരദൻ പറഞ്ഞിട്ടുണ്ട്, അസിതൻ പറഞ്ഞിട്ടുണ്ട്, ദേവലൻ പറഞ്ഞിട്ടുണ്ട്, വ്യാസൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് ഒന്നും കൂടി ഊന്നി പറയാണ് അങ്ങ് ഇപ്പോൾ എനിക്ക് പൂർണ്ണമായും ബോധ്യമായി എന്ന് പറയുകയാണ്. ഇവിടെ ഭഗവാൻ ആധുനിക തത്വചിന്തകൾക്ക് ഒരവസരം നൽകുകയാണ്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. അതായത് ഭഗവാൻ ശാശ്വതനാണ്. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ജീവാത്മാവും ശാശ്വതനാണ്. അപ്പൊ ജീവാത്മാവും ഭഗവാനും ഒന്നാണോ എന്നുള്ള ചോദ്യത്തിന് അല്ല എന്നുള്ളതാണ് ഉത്തരം. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അദ്ദേഹം നിരപേക്ഷ തത്വം പരമപുരുഷനെന്നും മറ്റും മുഖസ്തുതി പറയുകയല്ല. അർജുനന്റെ വാക്കുകൾക്ക് വേദപ്രാമാണ്യമുണ്ട്. അപ്പൊ എന്താണ് ഭഗവാൻ എന്ന് പറയുന്നത്? സച്ചിദാനന്ദ സ്വരൂപമാണ്. നമ്മളുടെ ജീവാത്മാക്കളിൽ നിന്ന് വ്യത്യസ്തനാണ്, ശാശ്വതനാണെന്നുണ്ടെങ്കിലും
ആൻഡ് ഇത് ആരാണ് പറയുന്നത്? ഋഷിമാർ ഊന്നി പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതാണ് വേദപ്രാമാണ്യമുണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുവാനും ഭൗതിക ശരീരത്തിനോടുള്ള ബന്ധം ഉപേക്ഷിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഏറ്റവും ആദ്യം എന്താ വേണ്ടത്? നമ്മുടെ ഈ ദേഹത്തിനോടുള്ള ആഗ്രഹം കുറയണം. ഇത് ശാശ്വതമല്ല, ഇത് എപ്പോ വേണമെങ്കിലും ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. അപ്പൊ അതിന് അത്രയും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയണം. ആ ഉപേക്ഷിക്കാൻ സാധിക്കണം അല്ലേ? അപ്പൊ എനിക്ക് ജനനമില്ല, ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ അജനാണ്, എനിക്ക് ജനനമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലോകത്ത് വരുന്നത്? ധാർമ്മിക തത്വങ്ങൾ അല്ലെ? എന്തൊക്കെയാ പറഞ്ഞത്? ധർമ്മം പുനഃസ്ഥാപിക്കാൻ, അധർമ്മം ചെയ്യുന്ന ആൾക്കാരെ നശിപ്പിക്കാനായിട്ട്, ഭക്തന്മാരെ തിരിച്ച് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്, ഭക്തന്മാരെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ഭഗവാൻ വരുന്നത് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഇത് എന്ത് വേണം? അപ്പൊ ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു ഗുരു ശിഷ്യ പരമ്പര വേണം. എന്താ പറയുന്നത്? ഭഗവാൻ പറഞ്ഞത് അതേ വാക്കുകളായിട്ട് കുറെ ആ ശിഷ്യ പരമ്പരയിൽ കൂടി നമ്മൾക്ക് എത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അവരോര് പറയുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്ന മാതിരിയാണ് ഉണ്ടാവുക. ഇപ്പൊ ഒരാളിപ്പോ നമ്മൾ പറഞ്ഞില്ലേ, അന്ധരായിട്ടുള്ള ഒരാൾ ആനയെ കാണുമ്പോ നമ്മൾ എങ്ങനെയാ ഉണ്ടായിരുന്നത്? തുമ്പിക്കൈ പിടിച്ച ആൾക്ക് എന്ത് തോന്നി? അതൊരു പില്ലറാന്ന് തോന്നി. ചെവി പിടിച്ച ആൾക്ക് മുറാണെന്ന് തോന്നി അല്ലെ? അതെല്ലാം സത്യമാണോ? അല്ല. അപ്പൊ അതുപോലെയായിരിക്കും ഈ ഭഗവത്ഗീതയുടെ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്, എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അറിഞ്ഞ ഒരാളായിരിക്കണം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ മാത്രമാണ് അത് യഥാർത്ഥ അറിവാവുള്ളൂ അല്ലെ? സർവമേധാധൃതം മന്യേ യത്മാം വദസി കേശവാനകി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാനവദാനവാക. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് പൂർണ്ണമായും അങ്ങ് ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. കാരണം ഇപ്പൊ എനിക്ക് മനസ്സിലായി, ദേവന്മാർക്കും ബാക്കി ആർക്കും അങ്ങേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അങ്ങിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അങ്ങേക്കാണ് എല്ലാത്തിനെ കുറിച്ചുള്ള അറിവുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. അവിശ്വാസികൾക്കും അസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യവും പരിപൂർണതയും കൃഷ്ണൻ തന്നെയെന്ന് അർജുനന് ബോധം ഉദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കുവാനായി അർജുനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോ ഇത് ഇടയിൽ നടന്നുപോയി, മറന്നുപോയില്ലേ? ഇപ്പൊ ഏതാണ് നമ്മള് വിവസ്വാൻ മനവേ പ്രഭ എന്ന് പറഞ്ഞിട്ട് പ്രാഹ എന്ന് പറഞ്ഞില്ല 4-ാമത്തെ അധ്യായത്തില് ശ്ലോകം ഉണ്ടല്ലോ. ആ ശ്ലോകത്തിൽ എന്താണ്? വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താണ്? അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള മനുവിന്, അങ്ങനെ ആ ഒരു പരമ്പരയിൽ കൂടി വന്നിരുന്ന ആ വിവരം ഇടയിൽ മുറിഞ്ഞുപോയി. അതുകൊണ്ട് ഞാൻ നിനക്ക് വീണ്ടും ഉപദേശിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ എന്താണ്? ആ യഥാർത്ഥമായിട്ടുള്ള അറിവ് നശിച്ചു പോയി കഴിഞ്ഞപ്പോ ഓരോരുത്തരും അവരോരോ ഇഷ്ടത്തിന് ഇന്റർപ്രറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് ഇന്നതാണ് ഗീത, ഇന്നതാണ് ഭഗവാൻ പറയുന്നത്. ഓരോരുത്തരും അവരോരോ ഇഷ്ടങ്ങളാണ് പറഞ്ഞിരുന്നത്, അല്ല ഭഗവാൻ പറഞ്ഞതല്ല. അപ്പൊ അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്റെ വാക്കുകളെ വീണ്ടും പറയുകയാണ്. ആരുടെ അടുത്ത്? അർജുനന്റെ അടുത്ത്. അത് നഷ്ടപ്പെട്ട് നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമാഭൂത ഭാവനഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവ്വഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സർവ്വഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ അല്ലെ? അതുപോലെ ദേവന്മാർക്ക് ദേവനാണ്. ഇനി ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ. അപ്പം ഇപ്പൊ അർജുനൻ പറയാണ് വീണ്ടും, അത് എങ്ങനെയാണ് മനസ്സിലായി എന്നുള്ളത് വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാണ്. എങ്ങനെയാണ്? അങ്ങേക്ക് മാത്രമാണ് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അങ്ങയിൽ നിന്ന് വന്നതാണ് മറ്റതെല്ലാം. അവർക്കൊന്നും അതിനേക്കാൾ മുമ്പുള്ള അങ്ങയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ, അപ്പൊ അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ മാത്രമാണ് എല്ലാത്തിനെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് വേറെ ഒന്നിനും അതുമല്ല, ഇവിടെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് അന്തരംഗ ശക്തിയാൽ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഫുൾ പൊട്ടൻസി എന്ന് പറയുന്നത്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അത് ഭൗതിക ലോകത്തുള്ളതാണ് അല്ലെ? മായ എന്ന് പറയുന്ന 3 പ്രകൃതി ഗുണങ്ങളായിട്ടുള്ളത്. ആ മായയ്ക്കും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, ഭഗവാന്റെ ശക്തിയാണെങ്കിൽ തന്നെയെങ്കിലും. അപ്പൊ ഭഗവാനെ അറിയുന്നത് എന്ത് വെച്ചിട്ടാണ്? അന്തരംഗ ശക്തി കൊണ്ടാണ്. അതാണ് ക്ലാദിനി പൊട്ടൻസി, രാധാറാണി എന്ന് പറയുന്നത്. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ തന്നെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളുവാൻ. അപ്പൊ ഭഗവാനിൽ നിന്ന് എങ്ങനെയാണോ അർജുനൻ മനസ്സിലാക്കിയത് അതുപോലെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. അപ്പൊ ഇതറിയാലേ, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആദ്യത്തെ രൂപം. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്? അതിന്റെ ഉള്ളിലുള്ള
ആ നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ആ രൂപത്തിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അന്തിമമായിട്ട് ഭഗവാൻ, ആ ഭഗവാനാണ് പൂർണ്ണമായും എല്ലാ മൂന്നും ഉൾക്കൊള്ളുന്നത്. അപ്പൊ കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. ആ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരുകയേ വേണ്ടൂ. അപ്പൊ ഇനി അർജുനനെ എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഇനി അർജുനനെ നമ്മൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തറിയാം? അപൂർണമായ അറിവ് ലഭിക്കും അല്ലെ? അതാണ്. അപ്പൊ പൂർണ്ണമായി അറിഞ്ഞ ശിഷ്യരിൽ നിന്ന് വേണം എപ്പോഴും നമ്മൾ എന്ത് പഠിക്കാൻ? ഭഗവത്ഗീത പഠിക്കാനായിട്ട് എന്നാണ് പറയുന്നത്. ഭക്തോർമർഹസ്യ ശേഷേണ ദിവ്യ ഹ്യാത്മാ വിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാനിമാം വ്യാപ്യ തിഷ്ടസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. അപ്പൊ ഇനി അർജുനൻ പറയാണ്, ഇനി അങ്ങയെ പറ്റി പറഞ്ഞു, അങ്ങാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി കുറച്ചും കൂടി അങ്ങയുടെ ആ സവിശേഷ ഗുണങ്ങളെ പറ്റിയിട്ട് എനിക്ക് പറഞ്ഞു തരൂ. അങ്ങയുടെ വിഭൂതികളെ പറ്റിയിട്ട്, അങ്ങയുടെ കീർത്തിയെ പറ്റിയിട്ട്, സൗന്ദര്യത്തെ പറ്റിയിട്ടൊക്കെ പറയണ്ടല്ലോ. അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ് അങ്ങയുടെ വിഭൂതികൾ എന്ന് എനിക്ക് കുറച്ചും കൂടി പറഞ്ഞു തരൂ വിശദമായി. എനിക്ക് വീണ്ടും ഇവിടെ അപ്പം അർജുനന് എത്രയും കേട്ടിട്ട് മതിയാവണില്ല. കാരണം ഭഗവാൻ എന്ന് പറയുന്ന സുഹൃത്താണ് ഒന്നാമത്. ആ സുഹൃത്താണ് ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. ഈ സകല സൃഷ്ടികളുടെ നിയന്താവ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞപ്പോ അർജുനൻ ഇനിയും ഭഗവാനെ കുറിച്ച് അറിയണം. ഞാൻ ഇത്ര കാലം ഇരുന്ന് കഴിഞ്ഞിട്ടും അങ്ങയെ കുറിച്ച് ഒന്നും അറിഞ്ഞില്ലല്ലോ, എനിക്ക് ഇനിയും പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അർജുനൻ. വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു. അർജുനൻ സർവ്വവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, അതിന്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരയണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നതെന്ന് ഓർക്കുക. ഇപ്പൊ നമ്മളോട് ആണ് പറയുന്നത്, നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്നു, നമ്മൾ കേൾക്കുകയാണ് അല്ലെ? അർജുനൻ നേരിട്ട് കേട്ടു, നമ്മൾ അർജുന പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ കേൾക്കുകയാണ്. വ്യാസദേവർ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഭഗവത്ഗീതയിൽ കൂടി. അപ്പൊ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും, പക്ഷെ നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് അറിവൊന്നുമില്ല, നമ്മൾ ഭൗതിക ലോകത്തിലും ഒഴുകിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ സംശയം വരാം അല്ലെ? ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ വായോണ്ടല്ലേ പറയുന്നത്? അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യമാണോ? എങ്ങനെയാണ് പൂർണ്ണമായിട്ടും ഭഗവാനിലെ വിഭൂതികൾ ഉണ്ട് എന്ന് അറിയുക എന്ന് നമ്മൾക്ക് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ആയിട്ടാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഒരു സംശയം വരാൻ പാടില്ല. ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞ ഒരാൾക്ക് സംശയം വരാൻ പാടില്ല, ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണ്, ഭഗവാൻ ആരാണ് എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്. കഥം വിദ്യാമകം യോഗിമിസ്ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പൊ ഇതിൽ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് അല്ലേ? നമ്മൾക്കിപ്പോ ഭഗവാനെ അവരിങ്ങനെ എന്താണ് ഓടക്കുള്ളിലുള്ള കൃഷ്ണനായിട്ട് വേണോ, ചതുർബാഹുവായിട്ടുള്ള കൃഷ്ണനായിട്ടാണോ, എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടത് എന്നൊക്കെ നമ്മൾക്ക് ഡൗട്ട് വരാം അല്ലെ? അപ്പൊ അതാണ് അർജുനൻ ചോദിക്കുന്നത്. അങ്ങയെ നിരന്തരം ധ്യാനിക്കണം എന്ന് പറഞ്ഞു, അങ്ങയെ എപ്പോഴും അങ്ങയുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലാണ് അങ്ങയുടെ നാമത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, അങ്ങ് ആ ബുദ്ധി നമ്മൾക്ക് തരുള്ളൂ, കാരുണ്യം തന്ന് നമ്മളെ ശുദ്ധീകരിക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഞാൻ അങ്ങയെ ധ്യാനിക്കേണ്ടത്, അറിയേണ്ടത്? അതുപോലെ തന്നെ ഏതൊക്കെ രൂപത്തിലാണ് എനിക്ക് അങ്ങയെ ഓർക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് അർജുനനോട് ചോദിക്കുന്നത്. നിരീശ്വരനും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായ ആവർത്തനത്രേ. അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണമെന്ന്. കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. അതാണ് ഭഗവാനെ ഓർക്കണം എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ഭഗവാന്റെ നാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ ഓർക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ നമ്മൾ ഇഷ്ടപ്പെടണം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ ഇഷ്ടപ്പെടേണ്ടത്, എങ്ങനെയാണ് നമ്മളെ ഭഗവാനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്, അതിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഭഗവാനുള്ളത് എന്നുള്ളതാണ് ഈ വിഭൂതികളിൽ കൂടി നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നത്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. പറയാം, എനിക്ക് മതിയാവണേ ഇല്ല, കേട്ട് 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 വീണ്ടും അങ്ങയെ പറ്റി പറയൂ. എനിക്ക് അങ്ങയുടെ വാക്കുകളാകുന്ന ആ അമൃതത്തെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയും ഉത്സുകനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് എത്ര കേട്ടാലും മതിയാവണില്ല. പറയൂ അങ്ങയെ പറ്റി ഇനി വീണ്ടും പറയൂ എന്നുള്ളത് പറയുകയാണ് അർജുനൻ.
കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. നമ്മൾക്കും അങ്ങനെ തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ ദാമോദര ലീലയൊക്കെ നമ്മൾ എത്ര തവണ കേട്ടിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും വർണ്ണിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷമായിട്ട് ഇരുന്ന് കേൾക്കും അല്ലെ? അപ്പൊ ഒരിക്കലും അതാണ് ഭഗവാന്റെ ദിവ്യത്വം എന്ന് പറയുന്നത്. നമ്മളൊരു സിനിമയുടെ മൂവിയൊക്കെയാണ് നിൽക്കൂ, അതിനെ കുറിച്ചിട്ട് ഒരു 2 തവണ 3-ാമത്തെ തവണ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മക്കളാകുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചിലപ്പോൾ ഇങ്ങനെ, എന്റെ മകനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചില സമയത്ത് ചില സ്റ്റോറീസ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഇറിറ്റേഷൻ വരും. അപ്പൊ എന്നിട്ട് നമ്മൾ പറയും, അയ്യോ മതി, കാത് വേദന ഇരിക്കണു എന്ന് നമ്മൾ പറയും. പക്ഷെ അങ്ങനെയല്ല, ഭഗവാനെ കുറിച്ചിട്ട് എത്ര കേട്ട് കഴിഞ്ഞാലും നമുക്ക് മതിയാവില്ല അല്ലെ? ശരിക്കും ഭഗവാനോടുള്ള ഒരു ഇഷ്ടം നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല്, ഭഗവാനെ കുറിച്ചിട്ട്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് റിപ്പീറ്റ് ആയിട്ട് പല തരത്തിൽ പലരും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഓരോ ദാമോദര മാസത്തിലും ആ ദാമോദര ലീലകൾ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അല്ലെങ്കിൽ ജഗന്നാഥപുരിയെ പറ്റിയിട്ട് നമ്മൾ കേൾക്കുമ്പോൾ രഥോത്സവത്തെ പറ്റിയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ എത്രയൊക്കെ നമ്മൾക്ക് കേട്ട് കഴിഞ്ഞാലും അത് മതി വരുന്നില്ല. എന്താ കാരണം? ഭഗവാന്റെ ആ ദിവ്യത്വം അതാണ്. അപ്പൊ എത്ര കേട്ടാലും നമ്മൾക്ക് ആനന്ദം മാത്രം തരുന്നതാണ് ഭഗവാനും ഭഗവാന്റെ വാക്കുകളും ഭഗവാന്റെ നാമങ്ങളും എല്ലാം എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. അപ്പൊ പുരാണങ്ങളിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ കഥകളാണ് അല്ലെ ഇതെല്ലാം. അപ്പൊ ലോക ചരിത്രത്തിലൊക്കെ ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്ത് കാണുന്നത്. അപ്പൊ അത് എത്ര കേട്ടാലും ആൾക്കാർക്ക് മതി വരില്ല. അവര് വീണ്ടും വീണ്ടും അത് കേൾക്കാൻ ആഗ്രഹിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ അവതാര കഥകൾക്കൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തിട്ട് ഈ പുരാണങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് അറിയാനും ആരാണ്? അർജുനൻ വളരെ ഉത്സുകനായിട്ടിരിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച ഖണ്ഡദേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ വിഭൂതികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അർജുന, അതിന് അവസാനമില്ല. എത്ര കാലം വേണമെങ്കിലും ഇരുന്ന് പറയാനുള്ള അത്രയ്ക്ക് വിഭൂതികളുണ്ട്. പക്ഷെ ഇപ്പൊ നീ ഇത് ചോദിച്ചത് കാരണം കൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വിഭൂതികളെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്? ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. നമ്മൾക്ക് കുരുക്ഷേത്ര യുദ്ധം നടത്തേണ്ടി വരില്ല. അത് പറഞ്ഞു തീരില്ല. അത്രയ്ക്കുണ്ട് ഭഗവാന്റെ വിഭൂതികള് എന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നും വേണ്ട, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആ ഒരു വിഭൂതി എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചിട്ട് ജസ്റ്റ് വെറുത്തൊന്ന് ഭഗവാനെ ഒന്ന് ആലോചിച്ചാൽ മതി. ആ വെണ്ണ, ആ അമ്മ പിന്നിൽ നടക്കുന്നതോ, ആ ഒരു വെണ്ണക്കലം ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ അറിയാതെ ഒരു ചിരി വരും അല്ലെ? എല്ലാവരുടെ ഉള്ളിലും അത് വരും. അതെങ്ങനെയാണ് വരുന്നത്? ഒരാൾ പോലും കൃഷ്ണനെ കുറിച്ച് പറഞ്ഞാൽ, കൃഷ്ണ ലീലകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് കണ്ണ് ഒന്ന് ബ്രൈറ്റ് ആയി കഴിഞ്ഞിട്ട് ഒന്ന് ചിരി വരാത്ത ഒരാൾക്കാരുണ്ടാവില്ല അല്ലെ? അറിയാതെ ഒരു പുഞ്ചിരി നമ്മൾക്ക് വരും. അത് എന്തുകൊണ്ടാണ്? നമ്മൾ ആസ്വദിക്കുന്നത് കൊണ്ടാണ് ആ ഭഗവാനെ കുറിച്ചുള്ള ആ കാര്യങ്ങള്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ വിവിധ വിഭൂതികളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ എല്ലാവർക്കും അത്യധികം സന്തോഷമാണ് ഉണ്ടാവുക. എല്ലാവരും ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നു പോകും. നമ്മൾ ഏത് ലോകത്താണ് ഇരിക്കുന്നത്, നമ്മൾ എത്ര കഷ്ടങ്ങളുണ്ടെന്ന് പോലും നമ്മൾ മറന്നു പോകും അല്ലെ? അഹമാത്മാഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്തമേവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ആദ്യത്തെ വിഭൂതി എന്താ ഭഗവാൻ പറയുന്നത്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് ഞാൻ. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ? സൃഷ്ടി, സ്ഥിതി, സംഹാരം. അപ്പൊ ബ്രഹ്മാവിൽ നിന്നുള്ള സൃഷ്ടി, ആ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ് അല്ലെ? അതുപോലെ എന്താണ്? അപ്പൊ ഏതിന്റെയും സൃഷ്ടിയുടെ തുടക്കം എവിടെ നിന്നാണ് വന്നത്? കാരണോദക സവിഷ്ണു പ്രപഞ്ചം സൃഷ്ടിച്ചപ്പോഴാണ് വന്നത് അല്ലെ? ആ എന്താണ് മഹത്തത്വത്തിൽ നിന്ന്. അപ്പൊ ആ പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത് മുതൽക്ക് പിന്നെ അതിന്റെ മദ്യം എന്ന് പറയുന്നത് നിലനിർത്തുന്നത് ആരാണ്? എല്ലാ വസ്തുക്കളും, നമ്മൾക്ക് വായു, ജലം എല്ലാം തന്നെ നമ്മളെ നിലനിർത്തുന്നത് ആരാണ്? അത് ഭഗവാനാണ്. എന്നാൽ ഓരോരുത്തർക്കും ഒരു കുറിപ്പിട്ട കാലമാണ്. ഒരാളുടെ കാലാവധി അല്ല മറ്റൊരാൾക്കുള്ളത്. അപ്പൊ ഓരോരുത്തരും അവരോരോ കാലം കഴിയുമ്പോൾ തിരിച്ചു പോകണം അല്ലെ? അപ്പൊ ഓരോരുത്തരുടെ നാശവും നിശ്ചയിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതാണ് തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഗുഡാകേശ, കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നു. ഗുഡാകേശ എന്ന് പറഞ്ഞ എന്താണ്? അജ്ഞതയെ നീക്കം ചെയ്തവൻ, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞവൻ, നിദ്രയെ തോൽപ്പിച്ചവൻ എന്നാണ്. നിദ്രയെ തോൽപ്പിച്ചവൻ എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ പോലും ഭഗവാൻ ഓരോ നിമിഷവും ഭഗവത് നാമം ജപിച്ചിരുന്ന ഒരാളാണ് കൃഷ്ണൻ, അല്ല അർജുനൻ എന്നാണ് പറയുന്നത്. അപ്പൊ എപ്പോ എഴുന്നേറ്റ് കഴിഞ്ഞാലും കൃഷ്ണ എന്നുള്ള ഒരു വാക്ക് മാത്രമാണ് വായിൽ വരിക അത്രേ. അതാണ് നിദ്രയെ പോലും തോൽപ്പിച്ചുകൊണ്ട് കൃഷ്ണനാമം നാവിലുണ്ടായിരുന്ന ഒരാളാണ്. അതാണ് അജ്ഞതയില്ലാത്ത ആള്. അങ്ങനെ ഭഗവാനെ നിരന്തരം സ്മരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും അജ്ഞത ഉണ്ടാവോ? ഇല്ല അല്ലെ?
അപ്പൊ സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉത്ഭവുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ 3 ഭാവങ്ങളിൽ ഭവിക്കുന്നു. കാരണോദകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു, ക്ഷീരോദകസായി വിഷ്ണു. ഇതറിയുന്നതാണല്ലോ അല്ലെ. ഈ ഒരു ശ്ലോകത്തോടുകൂടി നമ്മൾക്ക് നിർത്താം കേട്ടോ. ആദിത്യാനാമകം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമകം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്? എല്ലാവരിലും പരമാത്മാ രൂപത്തില് ഉള്ളത് ഞാനാണ്, എല്ലാം സൃഷ്ടിക്കുന്നതും നശിപ്പിക്കുന്നതും നിലനിർത്തുന്നതും ഞാനാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. ഇനിയിപ്പോ രണ്ടാമത് എന്താ പറയുന്നത്? ആദിത്യാനാമകം വിഷ്ണു, ആദിത്യന്മാരുടെ കൂട്ടത്തില് വിഷ്ണുവാണ്. പിന്നെയോ ജ്യോതിഷാ അഭിരംശുമാൻ, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, സൂര്യനാണ് ഈ ഭൗതിക ലോകത്തിന് മുഴുവൻ വെളിച്ചം തരുന്നത് അല്ലെ. അപ്പോ ഏറ്റവും ദീപ്തിമത്തായിട്ടുള്ള സൂര്യൻ ഞാനാണ്. ഇനി മരുത്തുക്കളില് മരീചി ഞാനാണ്, നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കൾ, വായുവിശേഷങ്ങളുണ്ട്. മരുത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാറ്റ് എന്നുള്ള ഇതിനാണ്, വായുവിന്റെ വിവിധ രൂപങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോ 50 തരത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അവർക്ക് അധിപതിയായ ദേവത മരീചിയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി 22ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവരോടും ഇങ്ങനെ ലെവൽ 1ന്റെ